ഇനിയിപ്പോ എല്ലാരും കൂടെ എന്റെ തലയിലായിരിക്കും വരുന്നത്. ആരാ അത് ചെവി കൊത്താ വന്ന്? ഇപ്പൊ ആരാ ഹോയ് വിളിച്ചത്? ഇപ്പൊ ആരൊക്കെ ഇരിപ്പുണ്ട് തലയില്? സൺകൊണിയറുണ്ട്, പൈനാപ്പിൾ കൊണിയറുകളും കുറച്ചെണ്ണം ഉണ്ട്. ഇതാണ് എന്റെ അവസ്ഥ, രാവിലത്തെ അവസ്ഥ ഇതാണ്. എന്നും രാവിലെ എങ്ങനെയാണ് കേട്ടോ. പിന്നെ വേറെ ഒരു സർപ്രൈസ് കാര്യങ്ങളൊക്കെ ഇനി വരും, വീഡിയോസിൽ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മെയിൻ അട്രാക്റ്റീവ് പോയിന്റ്, കിളികളുടെ അട്രാക്റ്റീവ് പോയിന്റ് ആയ പേരക്കമ്പല്ല, പേരയുടെ തടി കഴുകുകയാണ് ചേട്ടൻ. Hello guys, welcome back to our channel. Drinks of Life. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കിളിക്കൂട് വൃത്തിയാക്കൽ വീഡിയോ ആണ്. പ്ലസ് കിളിക്കുള്ള രാവിലത്തെ ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. രാവിലെ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കിളികൾക്കുള്ള ഫീഡിങ്ങിൻ്റെ വീഡിയോ ചെയ്യാനും അതുപോലെ തന്നെ ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ചെയ്യാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഏവിയറി ക്ലീനിങ് ആൻഡ് ഫുഡ് കൊടുക്കൽ, അത് രാവിലത്തെ ഫുഡ് കൊടുക്കലാണ്. ഉച്ചയ്ക്കത്തെ ഫുഡ് കൊടുക്കുന്നതിൻ്റെ വീഡിയോയും കൂടെ ചേർത്ത് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏവിയറി തുറക്കാൻ പോവാണ്. ഫസ്റ്റ് ഡോറ് നമ്മൾ തുറക്കാണ്. ബേർഡ്സ് എല്ലാം അതിനകത്ത് കിടന്ന് കളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ എല്ലാവരും കൂടെ വരും. ഫസ്റ്റ് ഡോർ തുറന്നു. ഇനി ചേട്ടൻ അകത്ത് കയറി അത് അടച്ചിട്ട് സെക്കൻഡ് ഡോർ തുറക്കാം. ഓരോരുത്തരായിട്ട് വരുന്നത് കേട്ടോ. നേരത്തെ കുറേ പേര് ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. എല്ലാവരും രാവിലെ ഉറക്കണീക്ക് ഫുഡിനായി ബഹളം വെച്ചിരിപ്പുണ്ട്. എവിടെയൊക്കെ ഓരോരുത്തർ നോക്കിക്കൊണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ തലയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട് ആൾക്കാരൊക്കെ. തീരെ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ചൂലും കോരിയായിട്ട് ഇവിടെ തൂക്കാൻ കയറും. എല്ലാം എൻ്റെ ദേഹത്ത് വന്നിരിക്കും. ഓക്കെ, അപ്പം എൻ്റെ ഒരു സൗണ്ട് ആയിട്ട് ഇടയ്ക്കൊണ്ട് എല്ലാം പറഞ്ഞു കാണിച്ച്. ഇപ്പോൾ നമ്മുടെ ക്യാൻഡീസ് എല്ലാവരും ഫോണി വന്നിരിക്കുന്നു. നമ്മുടെ ഏവിയറി കോൺക്രീറ്റ് ഫ്ലോർ ആയതുകൊണ്ട് നമ്മൾ ഫ്ലോറിങ് കോൺക്രീറ്റ് ആണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും തൂത്ത് കഴുകുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് തൂക്കാം. എന്ന് വെച്ചാൽ ഇവരുടെ സീഡും ഫ്രൂട്ട്സ് ഇന്നലെ കൊടുത്ത സീഡിൻ്റെ ഒക്കെ വേസ്റ്റൊക്കെ താഴെയൊക്കെ തള്ളി ഇട്ടിട്ടുണ്ട്. നമ്മുടെ കിളികൾ നല്ല കിളികളായതുകൊണ്ട് എല്ലാം താഴെ തട്ടി ഇട്ടിട്ടുണ്ട്. സോ നമുക്ക് ആദ്യം തൂത്ത് വൃത്തിയാക്കാം. അപ്പോൾ നമ്മുടെ ബേർഡ്സിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കാം. താഴെ ഒരു ലവ് ബേർഡ് ഇവിടെ കൊത്തി പറക്കുന്നുണ്ട്. ഇവിടെ വൃത്തിയാക്കിയിട്ട് നോക്കാം. കണ്ടില്ലേ, ആരോഗ്യ പുറത്താണ് കേട്ടോ ഇവരെല്ലാവരും. പുറത്തൊന്ന് കൊത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോഴൊക്കെ എന്നെ നോക്കിക്കാറുണ്ട് കേട്ടോ. കൊത്തി എടുക്കും. എന്ത് വേണോ എന്ത്. അവരുടെ ഒരു രാവിലത്തെ വിനോദം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് കേട്ടോ. ചേട്ടൻ്റെ ദേഹത്ത് രാവിലെ അധികം വരത്തില്ല, എൻ്റെ ദേഹത്താണ് വരുന്നത്. എന്താണോ മുടിയൊക്കെ ഉള്ളതുകൊണ്ട് മുടിയിലൊക്കെ പൊട്ടിപ്പറിക്കാനാണ് എനിക്ക് ഇഷ്ടം. എന്നെ കുത്തുകൊണ്ട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു. എൻ്റെ ചെവിയൊക്കെ ഇറക്കാൻ നോക്കുന്നുണ്ട്. അതാരാ അത് ചെവി കൊത്താ വന്ന്? ഇപ്പൊ ആരാ ഹോയ് വിളിച്ചത്? ഇപ്പൊ ആരൊക്കെ ഇരിപ്പുണ്ട് തലയില്? സൺകൊണിയറുണ്ട്, പൈനാപ്പിൾ കൊണിയറുകളും കുറച്ചെണ്ണം ഉണ്ട്. ഇതാണ് എന്റെ അവസ്ഥ, രാവിലത്തെ അവസ്ഥ ഇതാണ്. എന്നും രാവിലെ എങ്ങനെയാണ് കേട്ടോ. എന്തുവാ അന്നങ്ങ് ഇരിക്കുക, എന്തെങ്കിലും ഇരിക്കുക. എൻ്റെ ദേഹത്തുണ്ടോ ഫുഡൊന്നും ഇരിക്കുകയായിരിക്കും. ഇതാണ് ഇതിന് ഫുഡ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ വൃത്തിയാക്കും തോറും ഇവിടെ എല്ലാം തട്ടിയിടും വീണ്ടും സീഡെല്ലാം. ഓക്കെ, എന്തൊക്കെയോ കൊത്തി പറഞ്ഞു.
അയ്യോ ഈ സാധനങ്ങൾ കണ്ട ഒന്ന് മാറുന്ന പോലും ഇല്ല. എനിക്ക് പോണം, മാറിത്തരാവോ? ഒരു ഫോട്ടോ എടുത്തോണം കേട്ടാ. അപ്പം നമ്മുടെ പുതിയ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. നീലക്കാരൻ ഇവിടെ ഉണ്ട്. നീലയാണ് ശരിക്കും ഏറ്റവും ആദ്യം എൻ്റെ ദേഹത്ത് വന്നിരിക്കുന്നത്. ഇപ്പം എന്താ സൺകോണിയർ പൈനാപ്പിൾ. ഇപ്പം നമ്മുടെ ഫസ്റ്റ് വൃത്തിയാക്കേണ്ട ഫസ്റ്റ് സ്റ്റെപ്പായ തൂക്കൽ കഴിഞ്ഞു. അടുത്ത ഇനി കഴുകലാണ്. അപ്പം അതിന് നമ്മൾ പമ്പ് മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തറയിലൊക്കെ അടിച്ച് കഴുകണതിന്. പിന്നെ വേറെ ഒരു സർപ്രൈസ് കാര്യങ്ങളൊക്കെ ഇനി വരും, വീഡിയോസിൽ വരുന്നുണ്ട്. നാളെ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ അല്ല ഏട്ടാ? ഇത് കണ്ട് എൻ്റെ മാലയൊക്കെ കൊത്തിയെടുക്കാനാണ് നിങ്ങൾക്കൊക്കെ ഇഷ്ടം. മാല, മുടി, എന്തുവാണോ എന്തോ കയ്യൊക്കെ കൊടുത്താൽ അത് മതി. കമ്മലൊക്കെ ഇട്ടോണ്ട് ഞാൻ കമ്മലൊക്കെ ഇടാത്ത വരുന്ന മനഃപൂർവ്വമാണ്. കമ്മലൊക്കെ ഇട്ട് അത് കൊത്തിപ്പറിച്ചോണ്ട് പോവുകയാണ്. ചെവിയോടുകൂടി കൊണ്ടുപോകും. ഓക്കെ, നമുക്കിനി അടുത്ത സ്റ്റെപ്പിലോട്ട് കിടക്കാം. നമ്മളങ്ങനെ ഏവിയറി വൃത്തിയാക്കാനുള്ള പമ്പിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ കഴുകിക്കൊണ്ടിരുന്നത് തൂത്തിട്ട് വെള്ളം ഒഴിച്ച് തൂത്ത് തേച്ച് കഴുകുമായിരുന്നു. പിന്നെയാണ് നമ്മൾ ഈ പമ്പ് വാങ്ങിച്ചത്. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ബേർഡ്സിൻ്റെ ദേഹത്തൊന്നും അടിക്കാത്ത രീതിയിൽ അതുമായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പൊ നമ്മള് പമ്പും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് തന്നെ അവര് മേളിലൊക്കെ ഒരു സൈഡിലോട്ടൊക്കെ ഒതുങ്ങി. അതെ, നമ്മള് ഫ്ലോറല്ലോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ബേർഡ്സ് എല്ലാം ഇനിയിപ്പോ മുകളിൽ പറന്നു പോകും. ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. നിക്ക് ഡോർ അടയ്ച്ചില്ലല്ലോ. അങ്ങനെ ചേട്ടൻ പമ്പായിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ ബേർഡ്സ് ഓടുന്ന കാണാം. ഇനി തുറക്കുമ്പോഴത്തേക്ക് കണ്ടോ ബേർഡ്സ് എല്ലാം അങ്ങോട്ട് പോയാണ്ടോ. ഞാൻ അപ്പം പോയി പൈപ്പ് ഓപ്പൺ ചെയ്തിട്ട് വരാം. നമ്മൾ ഈ രണ്ട് ഡോർ ഉള്ളതുകൊണ്ട് ഇതിനെ നമ്മൾ എപ്പോഴും സേഫ് ആക്കി ഇടുക. ഇനി പൈപ്പ് ഓണാക്കുക. അത് നമ്മൾ ആദ്യം പൈപ്പ് ഓണാക്കിയ ശേഷം പമ്പ് ഓണാക്കി ഇട്ടാലും മതി. അപ്പം ഞാനും ഇവിടെ കൂട്ടി കയറുവാണ്. ഓക്കെ, അപ്പം നമ്മൾ ഫ്ലോർ വൃത്തിയാക്കാൻ തുടങ്ങി. കണ്ടോ നമ്മുടെ ബേർഡ്സ് ഒക്കെ മുകളിൽ പറന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാവരും അവിടെ ചെന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഫ്ലോറെല്ലാം വൃത്തിയാക്കാം. അപ്പം ഇതാകുമ്പം നമുക്ക് ഇത്തിരി പണി ഈസിയായി കിട്ടും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തൂത്ത് തേച്ച് കഴുകിക്കൊണ്ടിരിക്കണം. കാരണം അത്രയും ബേർഡ്സ് ഉണ്ടല്ലോ. ഇനിയും ബേർഡ്സ് നമ്മൾ കൂടുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇങ്ങനെ അഴുക്കാവും. നമ്മളെപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുക. അല്ലെങ്കിൽ മാക്സിമം 2-3 ദിവസം ഇടവിട്ടെങ്കിലും വാഷ് ചെയ്യാൻ നോക്കുക. തൂക്കുന്നത് എല്ലാ ദിവസവും എന്തായാലും മുടങ്ങാതെ തൂത്തിരിക്കണം. കാരണം ഫുഡിന്റെ വേസ്റ്റ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അത് കൊത്തിപ്പറക്കി തിന്നും. അപ്പോൾ അതിൽ കേടായ നമ്മൾ ഈ ബേർഡ്സിൻ്റെ കേജുകളെന്ന് പറയുന്നത് മാക്സിമം ഫുഡ് വേസ്റ്റുകളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അവരുടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഫ്യൂച്ചറിൽ അവർ കഴിക്കുകയും പിന്നെ അതിൽ നിന്ന് തന്നെ എന്തെങ്കിലും ബാക്ടീരിയ ഇൻഫെക്ഷൻ അങ്ങനെയൊക്കെ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ബേർഡ്സ് ഒക്കെ കാത്തിരിക്കുകയാണ് എല്ലാവരും കൂടെ. ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എല്ലാവരും. പിന്നെ നമ്മൾ ഗ്രില്ലിലൊക്കെ ബ്രഷ് വെച്ചും തേച്ചും കൂടെ ഒക്കെ കഴുകി കൊടുക്കും. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഒരു കിളിക്കൂട് വൃത്തിയാക്കലിൻ്റെ ടിപ്സുകൾ. ഓക്കെ, അപ്പം ഇനി എല്ലാം വൃത്തിയാക്കിയിട്ട് കാണാം. ഓക്കെ, ആദ്യമേ നമ്മുടെ കിളിക്കൂട്ടിൻ്റെ ഇതുപോലെ കിടക്കുന്ന കിളിയുടെ കാട്ടോ അങ്ങനെയുള്ള ഇതെല്ലാം നമ്മളൊന്ന് ജസ്റ്റ് നനച്ചിടും കേട്ടോ. നനച്ചിടുമ്പോഴത്തേക്ക് അത് കട്ടിയായിരിക്കുന്നതൊക്കെ ജസ്റ്റായിട്ടൊന്ന് അയഞ്ഞ് ഇരിക്കും. അത് പിന്നീട് വെള്ളം വെച്ച് ബ്രഷൊക്കെ വെച്ച് കഴുകാണ് നമ്മൾ ചെയ്യുന്നത് സാധാരണ. ഈ പമ്പ് നമ്മൾ ഓൺലൈൻ വാങ്ങിയതാണ് കേട്ടോ. അതിന് ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പമ്പാണ് കേട്ടോ. ഇതിന് വരുന്ന 6500
രൂപയെ വന്നിട്ടുള്ളൂ. അന്ന് നമുക്കെന്തൊക്കെ ഓഫർ ഉണ്ടായിരുന്നപ്പോൾ 4500 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ. ഏകദേശം ഒരു 6 മാസം ആവുന്നു. ഒക്കെ നോക്കി ഇരിപ്പുണ്ട് കേട്ടോ. അടുത്തടുത്ത് വന്നിട്ടുണ്ട്. പേടിയൊക്കെ കുറഞ്ഞു. ഫസ്റ്റ് ഡേ പമ്പ് യൂസ് ചെയ്തപ്പോൾ നല്ല പേടിയായിരുന്നു. ഇപ്പം പേടിയില്ല. വെള്ളം ഒന്ന് അടിച്ചു നോക്കിയതാണ്. എന്നിട്ട് പേടിയൊന്നും ഇല്ല. പിന്നെ ഫോഴ്സ് കുറയ്ക്കാനും കൂട്ടാനും പറ്റി പമ്പിന്. അതിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. എന്തുവാ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? ഇവർക്ക് ഈ വെള്ളമൊക്കെ ദേഹത്ത് വീഴുമ്പോഴേ ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കുളിക്കാൻ. പക്ഷെ ഈ വെള്ളം ഈ ഫോഴ്സിൽ അടിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. നിറച്ച് വയ്ക്കുന്നതിനകത്താണ് വന്ന് ചാടി കുളിക്കുന്നത്. നമ്മുടെ കിളിക്കുട്ടി പ്ലാന്റ്സ് ഒക്കെ ഫുള്ള് കൊത്തി നശിപ്പിച്ച് ഉണങ്ങിപ്പോയിട്ട് നമ്മൾ വേറെ വെക്കാത്തതിൻ്റെ റീസൺ വീണ്ടും അത് തന്നെ സംഭവിക്കുന്നു. അതുകൊണ്ടാണ് ഇനി ഭാവിയിൽ ഒരു വലിയ ഏവിയറിയൊക്കെ ആവുമ്പോൾ കുറേ മരങ്ങളൊക്കെ വെക്കണം, ട്രീസും പ്ലാന്റ്സും ഒക്കെ വെക്കണം. ഇപ്പം തൽക്കാലം നമ്മളിത് മാറ്റുന്നില്ല. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് കരുതി. ചേട്ടൻ വർക്ക് ചെയ്യുമ്പോൾ ചേട്ടൻ്റെ മുഖത്തെ എക്സ്പ്രഷൻസ് ഒക്കെ നമുക്കൊന്ന് കാണാം. ഇപ്പം ചിരിക്കുകയാണ്. ചേട്ടൻ്റെ പാത്രം വെക്കുന്നത് കണ്ടിട്ട് മൈൻഡ് സെറ്റ് കഴിയുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നെ നമ്മൾ എത്ര കഴുകിയാലും ഇങ്ങനെ വെള്ള പോലെ ഒന്നും ഫ്ലോർ ആകത്തില്ല. ആ ഒരു ബ്ലാക്ക് മാർക്കൊക്കെ യൂസ് അനുസരിച്ച് ആവുന്നതാണ്. ആകെ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കിളികളുടെ ഫുഡിൻ്റെ വേസ്റ്റും ഇതിൻ്റെ കറയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതും ഒക്കെ മാറ്റുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, നമ്മുടെ ഒറ്റയാൻ ഇവിടെ ഇരിപ്പുണ്ട്. ഒറ്റയാൻ പട്ടാണ്. അരിക്കമ്പനെ പോലെ തന്നെ നമ്മുടെ കിളിക്കൂട്ടിലെ അരിക്കമ്പനാണ് ഈ ഇരിക്കുന്നത്. ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ആളാണ്. ബാക്കി എല്ലാവരും ആ മൂലത്തുണ്ട്. അങ്ങനെ നമ്മുടെ മെയിൻ അട്രാക്റ്റീവ് പോയിന്റ്, കിളികളുടെ അട്രാക്റ്റീവ് പോയിന്റായ പേരക്കമ്പല്ല പേരയുടെ തടി കഴുകുകയാണ് ചേട്ടൻ. കാരണം അതിനകത്തെല്ലാം വന്ന് കിളിയുടെ കഷ്ടമാണ്. സോ നല്ല പോലെ കഴുകേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പം നമ്മുടെ ഏവിയറി ഏകദേശം അല്ല, നമ്മൾ കഴുകി തീർന്നു. പിന്നെ ഇതിനുള്ള ഫുഡ് കൊടുക്കണം, വെള്ളമൊക്കെ നിറച്ച് കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളും കൂടാണ് നമ്മുടെ രാവിലത്തെ ഏവിയറി സെഷനിൽ ബാക്കിയുള്ളത്. നമ്മൾ ഈ ഏവിയറിയിൽ ഇങ്ങനെ കുറച്ച് പ്ലേസസിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന് കുടിക്കാനും കുളിക്കാനും ഒക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരുത്തരായിട്ട് വന്ന് വെള്ളം കുടിക്കുന്ന നിങ്ങൾക്ക് കാണാം. ചിലവർ വരുമ്പോഴത്തേക്കും മറ്റേ ആളെ കൊത്തി ഓടിക്കാറുമുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വന്ന് കുളിക്കുന്നതും കാണാം. പിന്നെ നമ്മുടെ ബേർഡ്സിൻ്റെ രാവിലത്തെ നമ്മൾ കൊടുക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് സ്പ്രൗട്ട്സും അതുപോലെ തന്നെ മിക്സഡ് സീഡുമാണ്. അപ്പോൾ ഇത് കാണുന്നത് സ്പ്രൗട്ട്സ് ആണ്. സ്പ്രൗട്ട്സ് എന്ന് പറയുമ്പോൾ അതിൽ ചെറുപയർ കാണും, വൻപയർ കാണും, കടല, ചോളം, അങ്ങനെ കുറേ സ്പ്രൗട്ട്സ് തലേന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച് അടുത്ത ദിവസം തിളപ്പിച്ച് അത് തണുപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മിക്സഡ് സീഡ് എന്ന് പറയുമ്പോൾ അതിലെല്ലാ ടൈപ്സ് ഓഫ് സീഡ്സും, ഇപ്പോൾ സൺഫ്ലവർ സീഡും ഒക്കെ തിനയും എല്ലാം ഉണ്ട്. അപ്പോൾ അതാണ് ഈ കുത്തിപ്പൊരിച്ച് തിന്നുന്നത്. അതിനുള്ളൊരടിയാണ്, ബഹളമാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പം സ്പ്രൗട്ടും മിക്സഡ് സീഡുമാണ് നമ്മൾ രാവിലെ കൊടുക്കാറുള്ളത്. ഇത് കണ്ടോ, നേരത്തെ ആ വെള്ളം നിറച്ച് വെച്ചതിൽ വന്ന് കുളിക്കുന്ന നമ്മുടെ ഒറ്റയാൻ, നമ്മുടെ എന്താ പറയുക, അരിക്കൊമ്പൻ എന്ന് പറഞ്ഞില്ലേ, ആ ആളാണ് ഈ കാണുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ ഓടിച്ചിട്ട് ഒറ്റയ്ക്ക് വന്നിരുന്ന് കുളിക്കും, ഫുഡ് കഴിക്കും, പോവും. ബാക്കി ആരുമായിട്ടൊരു കൂട്ടുമില്ലാത്ത ആളാണ് ഈ കാണുന്നത്. ഇനി അവൻ പോയി കഴിയുമ്പോഴാണ് അടുത്ത ബാക്കിയുള്ള സൺകുണിയൂറും പൈനാപ്പിൾ കുണിയൂറും ഒക്കെ അവിടെ വരുന്നത്. വേറെ ഒരു വലിയ മൺചട്ടിയിലും പാത്രത്തിലും ഒക്കെ വെച്ചിട്ടുണ്ട് വെള്ളം. പക്ഷേ ഇതിനകത്ത് ഇവർക്ക് കുടിക്കാൻ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ അതാണ്ട് സ്പ്രൗട്ട്സ് എല്ലാം കുത്തിപ്പിറക്കി കഴിക്കുന്നുണ്ട്. ലവ് ബേർഡ്സ് ഉണ്ട്, കൊണിയൂസ്, സൺകുണിയൂറും മറ്റേ ബ്ലൂ ഗ്രീനും പൈനാപ്പിളും എല്ലാം വന്ന് ഒരുമിച്ചിരുന്ന് സ്പ്രൗട്ട്സ് കഴിക്കുന്നതാണ് ഈ കാണുന്നത്. ആ സ്പ്രൗട്ട്സിൻ്റെ കൂട്ടത്തിൽ കണ്ടോ, മിക്സഡ് ആയിട്ടുള്ള സ്പ്രൗട്ട്സാണ് നമ്മൾ വാങ്ങാറുള്ളത്. അങ്ങനെയും കിറ്റ് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിട്ട് മിക്സ് ചെയ്യാറുണ്ട്. അതിനകത്ത് കപ്പലണ്ടിയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ താഴെ ഫിഞ്ചസ്, ലവ് ബേർഡ്സ് ഒക്കെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ കുറേ പ്ലേസിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മിക്സഡ് സീഡൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിച്ചപ്പോൾ തന്നെ കൊത്തിപ്പറിച്ച് പകുതി പുറത്ത് കളയുന്ന കണ്ടോ നമ്മുടെ ലവ് ബേർഡ്സ്.
നമ്മുടെ ലവ് ബേർഡ്സൊക്കെ ഇതായിരിക്കുന്നു. പൈനാപ്പിളെല്ലാം ഇവിടെ ഉണ്ട്. മിക്സഡ് സീഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാം കൂടെ കൂട്ടത്തോടെ. കുറേ പ്ലേസിൽ ഇട്ട് കൊടുത്താലും ഒരിടത്തായിരിക്കും ആദ്യം എല്ലാം കൂടെ വന്ന് അടി കൂടുന്നത്. അതുകൊണ്ടോ പല ടൈപ്പിലെ കൊടിയൂസ് ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന കാഴ്ചകൾ നല്ല രസമാണ് രാവിലെ നമ്മുടെ കിളിക്കൂട്ടിലെ കിളികളെ കാണാൻ. ഇത് കണ്ടോ, സ്പ്രൗട്ട്സ് നമ്മുടെ ലവ് ബേർഡ്സിന് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ ലവ് ബേർഡ്സിന് തിന മാത്രമല്ലേ കൊടുക്കുന്നത്. ഇവിടെ കണ്ടോ സ്പ്രൗട്ട്സും കൊത്തിപ്പറക്കി കഴിക്കുന്നത്. ബാക്കിയുള്ള കൊണിയൂസൊക്കെ പോയപ്പോൾ അവർ കഴിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഉച്ചയ്ക്കത്തെ നമ്മുടെ കിളികളുടെ ഫുഡാണ്. അതായത് ഫ്രൂട്ട്സാണ് നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ ഓൾട്ടർനേറ്റ് ആയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പം ആപ്പിളും പേരയ്ക്കയും തണ്ണിമത്തനുമാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കാറുള്ളത്. ബാക്കിയുള്ള ഫ്രൂട്ട്സൊക്കെ കൊടുക്കാം, പക്ഷേ പുളിയുള്ള ഫ്രൂട്ട്സ് ഒന്നും കൊടുക്കരുത്. ഈ ഓറഞ്ച് മുന്തിരി ഒന്നും കൊടുക്കരുത്. പിന്നെ വെജിറ്റബിൾസ് ആണെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, വെണ്ടയ്ക്കൊക്കെ നമ്മളതും വേവിച്ച് തണുപ്പിച്ചിട്ട് തന്നെ അരിഞ്ഞ് തന്നെ കൊടുക്കാറുള്ളത്. അങ്ങനെ രാവിലെ സ്പ്രൗട്ട്സും ഉച്ചയ്ക്ക് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ വലിയ ബേർഡ്സ് മക്കാവ കൊക്കാറ്റോസിനൊക്കെ വലിയ സൺഫ്ലവർ സീഡൊക്കെ ഈവനിങ് കൊടുക്കാറുണ്ട്. അത് മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ഇനി രാവിലെ ഞങ്ങളുടെ കിളികളുടെ മാത്രമല്ല നമ്മുടെ ഫിഷസ് ചെറിയൊരു പോണ്ടുണ്ട്. അപ്പോൾ അവിടെ കോയീസുണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡ് കൊടുക്കലാണ് ഈ കാണുന്നത്. അതും കൂടെ ആകുമ്പോഴാണ് നമ്മുടെ രാവിലത്തെ ഒരു സെഷൻ തീരുന്നത്. ഏവിയറിയിലെ കിളികളുടെ ഫുഡ് കൊടുക്കലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഫിഷസിന് കോയിക്കുള്ള ഫുഡ് കൊടുക്കലും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.